വൈദ്യുത ചാർജ് എങ്ങനെ വർദ്ധിച്ചു എന്നതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകാം. സാധാരണഗതിയിൽ വൈദ്യുതി ഉപയോഗം വർദ്ധിക്കുന്ന മാസങ്ങളാണ് വേനൽക്കാല മാസങ്ങൾ. പ്രധാനമായിട്ടും വേനലിൻ്റെ ചൂട്, കൂടുതൽ സമയം നമ്മൾ AC ഓൺ ചെയ്യുന്നു, കൂടുതൽ സമയം നമ്മൾ ഫാനുകൾ വർക്ക് ചെയ്യിപ്പിക്കുന്നു, നമ്മുടെ ഫ്രിഡ്ജ് കൂടുതൽ വൈദ്യുതി വലിക്കുന്നു, ഇതെല്ലാം അതിന് ഒരു കാരണമായിട്ട് വരാറുണ്ട്. ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ വന്നതിൻ്റെ ഭാഗമായി എല്ലാവരും വീടുകളിലായതുകൊണ്ട് ഒരു വീട്ടിൽ 4 ഫാൻ ഉണ്ടെങ്കിൽ 4 ഫാനും, 5 ഉണ്ടെങ്കിൽ 5 ഫുൾ ടൈം വർക്ക് ചെയ്യുന്നു. 5 ഫാൻ ഫുൾ ടൈം വർക്ക് ചെയ്യുന്നത് മൂലം ഉണ്ടാകുന്ന പ്രശ്നം 24x അതിൻ്റെ ലോഡ് വരുമ്പോൾ അത് തന്നെ 2-3 യൂണിറ്റ് അവിടെ വർദ്ധിക്കുന്നു. ഈ വൈദ്യുതി ഉപയോഗം കൂടുമ്പോൾ ഇലക്ട്രിസിറ്റി ബില്ലിൽ ഒരു വർധന വരുന്നുണ്ട്. ആദ്യത്തെ 100 യൂണിറ്റ് ആണെങ്കിൽ 3 രൂപ 15 പൈസ വരെയുള്ളൂ ദ്വൈമാസം. 2 മാസത്തിന് 100 യൂണിറ്റ് ആണെങ്കിൽ 3 രൂപ 15 പൈസ വരെയുള്ളൂ കറണ്ട് ചാർജ്. അത് 100-നും 200-നും ആകുമ്പോൾ 3.70, അത് 200-നും 300-നും ആകുമ്പോൾ 4.80, അങ്ങനെ വർദ്ധിച്ച് 500 യൂണിറ്റ് വരെ അതങ്ങനെ പോകുന്നു. 500 യൂണിറ്റ് മുകളിലായി കഴിഞ്ഞാൽ പിന്നെ 5 രൂപ ആവറേജ് മൊത്തം യൂണിറ്റിന് 5 രൂപ റേറ്റിൽ വരുന്നു. അതുപോലെ തന്നെ ഫിക്സർ ചാർജിലും വർധനവ് വരുന്നു. ഇത് രണ്ടും കൂടെ ചേർത്ത തുകയുടെ പേഴ്സൻറ്റേജ് ആണ് നമ്മൾ ടാക്സ് ഇനത്തിൽ വരുന്നു. ആ 10% ടാക്സ്, ആ ടാക്സിൻ്റെ പുറത്താണ് നമ്മുടെ GST 18% വരുന്നത്. അതിൻ്റെ കൂടെയാണ് നമ്മുടെ പ്രളയ സെസ് 1% വരുന്നത്. ഇതാണ് കറണ്ട് ബില്ലിൻ്റെ സ്പ്ലിറ്റപ്പ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വൈദ്യുതി ഉപയോഗം വർദ്ധിക്കുന്ന മൂലം നിങ്ങളുടെ സ്ലാബ് മാറുന്നു. സ്ലാബ് മാറുമ്പോൾ ഉയർന്ന നിരക്കിലേക്ക് നിങ്ങൾ മാറ്റപ്പെടുന്നു. അതുകൊണ്ടാണ് വൈദ്യുതിയിൽ ചെറിയ ഉപയോഗം വർദ്ധനവേ ഉണ്ടായിട്ടുള്ളൂ. ചിലം ഈ ഇത് ഈ ഒരു റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് നിശ്ചയിച്ച റേറ്റ് അല്ല. ഇത് കേരളത്തിലെ വൈദ്യുതിയുടെ റേറ്റ് നിശ്ചയിക്കുന്നത് കേരള ഗവൺമെൻറ്റോ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡോ അല്ല, അത് കേരള റെഗുലേറ്ററി കമ്മീഷനാണ്. റെഗുലേറ്ററി കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഇൻഡിപെൻഡൻറ്റ് ബോഡിയാണ്. അതിൽ നമുക്ക് സ്വാധീനിക്കാൻ അവകാശമല്ല, നമ്മുടെ തീരുമാനങ്ങളനുസരിച്ചല്ല എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ റെഗുലേറ്ററി കമ്മീഷൻ നിശ്ചയിച്ച റേറ്റ് പ്രകാരമാണ് ഈ താരിഫ് സ്ട്രക്ചർ. ഇതിൽ ഞങ്ങൾക്ക് മാറ്റം വരുത്താൻ ആർക്കും കഴിയില്ല. ഇതിന് വേറൊരു പ്രധാനപ്പെട്ട പോയിന്റ്, 2 മാസത്തിൽ 240 ബില്ല് വരുന്നവരെ സർക്കാർ അനുവദിച്ച സബ്സിഡികളുണ്ട്. പക്ഷേ 241 യൂണിറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ സബ്സിഡി മുഴുവൻ നഷ്ടപ്പെടും. അപ്പോൾ ഒരു വ്യക്തി 241 യൂണിറ്റ് ആകുമ്പോൾ സബ്സിഡി മുഴുവൻ നഷ്ടപ്പെടുന്നു, അവൻ്റെ കറണ്ട് ചാർജ് അമിതമായി വർദ്ധിക്കും. 60 ദിവസത്തിൻ്റെ രീതിയിലാണ് ഈ താരിഫ്. ചില ദിവസങ്ങളിൽ 2024 ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് April 20 നമ്മുടെ വൈദ്യുതി ബോർഡിലെ റീഡിംഗ് ആരംഭിച്ചത്. അപ്പോൾ നമുക്ക് 15-ാം തീയതി വരെയാണ്, April 15 വരെയാണ് നമ്മൾ ആവറേജ് കൊടുത്തത്. ആ 5 ദിവസത്തിൻ്റെ ഡിഫറൻസിൽ ചില വീടുകളിൽ റീഡിംഗ് എടുക്കുമ്പോൾ 5 ദിവസം അധികം റീഡിങ്ങിൽ കയറി വന്നിട്ടുണ്ടാവാം. ഇങ്ങനെ 5 ദിവസം അധികം വന്നതിൻ്റെ ഭാഗമായി ചിലവരുടെ ഈ സ്ലാബ് മാറിയിട്ടുണ്ടാവാം, 240-241 ആയിട്ടുണ്ടാവാം. അത്തരം കേസുകൾ നമ്മൾ പരിഹരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്, നമ്മൾ പരിഹരിച്ചാൽ തയ്യാറാണ്. അതിന് നമ്മൾ ഓരോ സെക്ഷനും ഈ ഓഫീസിൻ്റെ കീഴിലുള്ള എല്ലാ സെക്ഷൻ ഓഫീസുകളും സജ്ജീകരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നേരിട്ട് വരാൻ പറ്റില്ലെങ്കിൽ 1912 എന്ന നമ്പർ, അത് ടോൾ ഫ്രീ നമ്പറാണ്, പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. 1912 എന്ന ടോൾ ഫ്രീ നമ്പറിൽ അവർ വിളിച്ച് ഈ പരാതി ഉന്നയിച്ചാൽ മതി, അത് നമ്മൾ പരിഹരിച്ചു കൊടുക്കാവുന്നതാണ്. ഏതെങ്കിലും വ്യക്തികൾ വൈദ്യുതി കറണ്ട് ഈ ബില്ല് പ്രകാരം അടച്ചു കഴിഞ്ഞിരിക്കുന്നു പൈസ, പക്ഷേ അവർക്ക് ഇത് എലിജിബിൾ ആണ്, ഈ പറഞ്ഞ ചെറിയൊരു മൈന്യൂട്ട് എമൗണ്ട് ബാധ്യതയുള്ള എലിജിബിൾ ആണെങ്കിൽ അത് അഡ്വാൻസായിട്ട് അടുത്ത ബില്ലുകളിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യും. ഒരിക്കലും അവർ അമിതമായി ഉപയോഗിക്കാത്ത വൈദ്യുതിയുടെ കാശ് കൊടുക്കാനുള്ള ഒരു ബാധ്യതയും ഒരു ഉപഭോക്താവിനും ഉണ്ടാവില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് നൽകാനാണ് ഈ ഒരു ഇത് ഉപയോഗിക്കുന്നത്. AC ഒരു ആവശ്യം ഒരു 26-ോ 27-ോ 28-ലൊക്കെ വെച്ചാൽ മതി, അതിൽ താഴെ വയ്ക്കുമ്പോഴൊക്കെ കൂടുതൽ എടുക്കും. അതുപോലെ തന്നെ വാതിലുകൾ തുറന്നിട്ട് AC ഇടരുത്, ജനലും വാതിലും തുറന്നിട്ട് AC ഇടരുത്. ഇത്തരത്തിലുള്ള ഇത് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നാടിനെ മൊത്തം ബാധിക്കുന്ന പ്രശ്നമായി മാറുകയാണ്. ഒരു വ്യക്തിക്ക് ഒരുപക്ഷെ സാമ്പത്തിക ശേഷിയുള്ള വ്യക്തിക്ക് ഒരുപക്ഷെ ഇതെല്ലാം ചെയ്യാൻ പറ്റും, പക്ഷേ മറ്റ് അയൽവാസികളുടെ വോൾട്ടേജ് കുറയും, മൊതുവ നാട്ടിലൊരു വോൾട്ടേജ് ആകുമ്പോൾ നമുക്ക് അനുഭവപ്പെടാൻ ഇതിടെ വരും. അതുകൊണ്ട് വൈദ്യുതിയുടെ ഉപയോഗത്തിലൊരു മിതത്വം ഇനിയുള്ള ദിവസങ്ങളിലും, അതായത് ജൂൺ മാസത്തിലെ മഴ തുടങ്ങുന്നവരെയെങ്കിലും എല്ലാവരും പാലിക്കണം എന്നാണ് പറയുന്നത്.